ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ നമുക്കായി പരിചയപ്പെടുത്തുന്നത് കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ചക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുള്ളൊരു വേറൊരു വിഭവമാണല്ലോ കുമ്പിളപ്പം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഇതുപോലുള്ള ഇടനയില എന്ന് പറയും ഇതിനെ. നമ്മുടെ കറുകയിലയുടെ ഒക്കെ ആരൊക്കെയാണെന്ന് തോന്നുന്നത്. കാരണം ഇതിന് അതിൻ്റേതായ മണവും അതിൻ്റെയൊക്കെ ഷേപ്പൊക്കെ തന്നെയാണ്. പക്ഷെ അതിനേലും കുറച്ച് വലുപ്പമുള്ള ഇലയായിരിക്കും. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴുത്ത ചക്ക ഒന്ന് ജസ്റ്റ് കുക്കറിലിട്ട് വേവിച്ച് വെച്ചേക്കണം. മധുരമൊന്നും ചേർത്തിട്ടില്ല. അപ്പം അതിൽ കുറച്ച് പീസസൊക്കെ ഉണ്ടാവും. അതൊന്ന് മാഷ് ആവാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു 1.5 കപ്പൊക്കെ ഉണ്ടാവും. ഇനി അതിലേക്ക് 1/4 കപ്പ് വീതം റവയും നമ്മൾ സാധാ വറുത്ത അരിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന അമൃതം പൊടി. അതൊരു 1/4 കപ്പിലേലും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 1/2 കപ്പോളം തേങ്ങ ചെരുവിയതും ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ശർക്കര പാനി, അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചൂടാക്കി തരിതരിപ്പായി പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10-20 മിനിറ്റ് വെക്കുക. കാരണം നമ്മുടെ റവയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി. ആ ടൈം കൊണ്ട് നമുക്ക് ഇലയൊക്കെ നന്നായിട്ട് കഴുകി എടുത്ത് വെക്കാം. അതിന് ശേഷം അതോടൊപ്പം അത് ഒന്ന് ഫോൾഡ് ചെയ്യാൻ ഉപയോഗിക്കണ ഇറുക്കിലും റെഡിയാക്കി വെക്കാം. ഇനി എങ്ങനെയത് ഫോൾഡ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. എൻ്റെ തലഭാഗം മാത്രം ഒന്ന് വളച്ച് ഇതുപോലെ ആക്കി വെക്കുക. ശേഷം ബാക്ക് സൈഡിൽ നിന്ന് ഒരു ഇറുക്കിൽ നമ്മൾ ഇങ്ങനെ കുത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കുമ്പിൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ തല ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തും കൊടുക്കണം. ഓക്കെ, അപ്പോൾ എല്ലാം ഇതുപോലെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഫില്ല് ചെയ്യാനുള്ളത് നോക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് വാട്ടർ കണ്ടൻറ്റ് കൂടി നിൽക്കണം കേട്ടോ. അതാണ് പിന്നെ കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും വെന്ത് വരുമ്പോൾ. നമുക്ക് ഓരോ ഇലയിലും എത്ര പാകം വെച്ചാൽ അതിനനുസരിച്ച് അത് ഫില്ല് ചെയ്ത് ഇതുപോലെ മടക്കി ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ തന്നെ അതങ്ങനെ ആയിക്കോളും. ഇനി ഒരു ഇടിയപ്പത്തിൻ്റെ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. താങ്ക് യു.